Hi, this is Uttara. Welcome to a super duper episode of Autumn Leaf, the big stage. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദർ ഇസ് നോ പേർപ്പസ് ഓഫ് മ്യൂസിക് ഓർ ഡാൻസ് ഇഫ് ഇറ്റ് ഡസൻ ബ്രിങ് എ സ്മൈൽ ടു യുവർ ഹാർട്ട്. നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് ശരിക്കും ചിരിക്കാനാണ്. ഞാൻ എൻ്റെ സ്റ്റുഡൻസിനെയൊക്കെ ആദ്യം പഠിപ്പിക്കുന്നത് നോ മാറ്റർ ഹൗ യു ഡാൻസ് ഓർ ഹൗ യു സിംഗ് ബട്ട് യു നീഡ് ടു എൻജോയ് ദാറ്റ് മൊമെൻറ്റ്. നമ്മൾ ഉള്ളു തുറന്ന് ചിരിച്ചില്ലെങ്കിൽ നമ്മൾ ശരിക്കും ജീവിക്കുകയാണോ? അതിലെന്നൊരു അർത്ഥമില്ലല്ലോ. നമ്മുടെ ഓട്ടം ലീഫിലത്തെ നല്ല നല്ല പെർഫോമൻസസ് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിരി വരും. സോ അതാണ് നമ്മളുടെ അമൃത ടി വി ഒരുക്കിയ ഓട്ടം ലീഫിൻ്റെ നല്ല നല്ല പെർഫോമൻസസ് കാണാൻ നിങ്ങളുടെ ഒരു റീസൺ. സോ ഇന്ന് ആദ്യത്തെ പെർഫോമൻസ് വരാൻ പോകുന്നത് ടോട്ടോ ക്ലബിൻ്റെ ആണ്. ടോട്ടോ ക്ലബിൻ്റെ നല്ലൊരു പെർഫോമൻസ് കണ്ടിട്ട് നമുക്ക് തിരിച്ചെടുക്കാം. ഓൺ കമ്പോസിഷൻ ഇതിലോട്ട് വന്നപ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഏത് ലാംഗ്വേജ് എടുക്കണം, മലയാളമാണോ ഇംഗ്ലീഷ് ആണോ, കാരണം സൗണ്ടിങ് ഷുഡ് ബി നൈസ്. ജയഹരി എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു, ചോജന പരിചയപ്പെടുത്തി. ഒരു അമേസിങ്, ഞാൻ ഞങ്ങൾ ആദ്യം സംസാരിച്ചപ്പം തന്നെ പുള്ളിയുടെ ഒരു വൈബ് ഭയങ്കര ഒരു ഒരു എന്നാ ഒരു സോഷ്യൽ ലൈഫുമായിട്ട് ഒത്തിരി ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അയാളുടെ എഴുത്തും അങ്ങനെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ പുള്ളി തമിഴിൽ കുറച്ച് കംഫർട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമിഴ് ലിറിക്സിലോട്ട് വരികയും അത് ഇറ്റ് കെയിം ഔട്ട് വെൽ. ഐ റീസെൻ്റ്ലി നമ്മൾ ഈ ഫ്ലഡൊക്കെ വരുന്നതിന് മുമ്പ് മധു എന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനെ, ആ പാവം പിടിച്ച മനുഷ്യൻ എവിടുന്നോ കുറച്ച് സാധനം കട്ടു എന്നൊക്കെയാ പറഞ്ഞത്. എനിക്ക് ആ വേർഡ് ടെർമിനോളജി പോലും എനിക്ക് മനസ്സിലാകിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് കൊണ്ടുപോയി അയാൾ ഭക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ആ സമയത്ത് കുറേ ആൾക്കാർ പിടിച്ച് ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്തു. അതൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു അത് അവർക്ക്. ആ പ്ലഷർ ഒരുപാട് ഫീൽ ചെയ്തു. ഈ ജയഹരി, ഞങ്ങൾ ജയഹരിയുമായിട്ട് സംസാരിക്കുന്ന സമയത്തും ജയഹരിക്ക് ഇതേ ഫീലിംഗ് ജയഹരിക്കും ഉണ്ടായി. പുള്ളിയുടെ തോട്ടും സെയിം തോട്ട് പ്രോസസ്സിൽ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് ശരിക്കും നാങ്കൾ കേപ്പോ എന്നുള്ള സോങ്ങിനകത്ത് ഒരു സ്റ്റെപ്പിൻ ചെയ്യുന്നത്. Thank you.
சேர்ந்தோடும் இலைகள் ஆற்றுக்கள் விளையாடும் மீன்கள் எல்லாம் இருந்தும் உன் கண்கள் தண்ணீரில் மூழ்கி தான் போனே முகல் காட்டும் உடலாய் உன்னை மாற்றும் சூழ்நிலை அது உன் தவறா உன் பிழையா நண்பா நீ அதன் பாகமா இது தொலைகளின் மீது மனிதன் தீதிடும் இருதய நோயடா இறக்கம் மற்ற விலங்குகள் வாழும் ഒറിജിനൽ കോമ്പോസിഷൻ ആണ് നമ്മളിപ്പോൾ കേട്ടത്. ശരിക്കും ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സോങ് തന്നെയായിരുന്നു. മധുവിൻ്റെ മരണം ആ ഒരു സമയത്ത് ആ വയലൻസ് ഒക്കെ ഉണ്ടായതും നമുക്ക് ഒരുപാട് വിഷമം തോന്നി. നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ ശരിക്കും ഇത്രയും ക്രൂവലായിട്ടുള്ള ആൾക്കാരാണോ എന്ന്, അതായത് വിശന്ന് നിന്ന ഒരാൾ ഒരു ഭക്ഷണം മോഷ്ടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഒരാളെ തല്ലിക്കൊല്ലുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷമം ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. സോ അങ്ങനത്തെ ഒരു സംഭവത്തിനെ ഡെഡിക്കേറ്റ് ചെയ്ത് നല്ലൊരു കോമ്പോസിഷനാണ് അവർ ചെയ്തത്. നല്ലൊരു മെസ്സേജും കൂടെ അതിലുണ്ട്. സോ തീർച്ചയായിട്ടും യൂട്യൂബിൽ കയറി അത് കാണണം, മാക്സിമം ഷെയർ ചെയ്യണം. ഇതുപോലത്തെ നല്ല പെർഫോമൻസസ് നമുക്ക് ഇനിയും കാണാനുള്ളതാണ്. നമ്മൾ ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരാം. വെൽക്കം ബാക്ക് ടു ഓട്ടം ലീഫ് ദ ബിഗ് സ്റ്റേജ്. നെക്സ്റ്റ് വരാൻ പോകുന്നത് ആർ ക്ലിഫ് ബാൻഡിൻ്റെ പെർഫോമൻസ് ആണ്. ഫോക്ക് റൗണ്ടിലാണ് അവർ പെർഫോം ചെയ്യാൻ പോകുന്നത്. ഐ എം ഷുവർ യു ലവ് ഇറ്റ്. സോ ലെറ്റ്സ് വാച്ച് ദ പെർഫോമൻസ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്ക് സോങ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം പല വെർഷനും നമുക്ക് കേൾക്കാൻ പറ്റും ഫോക്ക് സോങ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ പല രീതിയിലും പലരും ചെയ്തിട്ടുണ്ട്. അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ ഒറിജിനൽ സോങ്ങിൻ്റെ രീതി തന്നെ വരണമെന്നില്ല. അപ്പം ചെയ്യുമ്പോഴുള്ള കണ്ടീഷൻ അതായിരുന്നു. പക്ഷെ അത് നമ്മൾ നല്ല റിഫൈനെ സെറ്റ് ചെയ്ത് സോങ് തുടങ്ങി. അങ്ങു കീഴക്കത്തെ ചെന്താമരക്കുളിരിൻ്റെ ഏറ്റിലെ തടയിൽ പേറ്റുനോവിൽ പേരാറ്റുറവാ ഉരുകിയൊലിച്ചേതകഥ. പിന്നെ എൻഡിങ് വന്നപ്പോഴും ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടായത് എങ്ങനെ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇച്ചിരി പവറാക്കി അവസാനം വന്നിട്ട് ആ ഒരു തുടക്കം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒരു റിഫിൻ്റെ ഫുൾ ചേഞ്ച് മാറി അവസാനം വരുമ്പോൾ പവറാക്കിയാണ് നമ്മളത് എൻഡ് ചെയ്തത്. അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ തകതകത. അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ തൊടുത്തേ തകതകത. അങ്ങൂക്കിഴക്കത്തെ ചെന്താമരക്കുളിരിൻ്റെ ഏറ്റിലെ തറയിൽ പേറ്റുനോവിൻ പേര
അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ തൊടുത്തേ തകതകത അതിരുകാക്കും മലയൊന്ന് തൊടുത്തേ തൊടുത്തേ തകതകത തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. യൂട്യൂബിൽ കയറി തംസ് അപ്പ് കൊടുക്കണം, മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് വലിപ്പം ചെറുപ്പങ്ങളൊന്നുമില്ല. അപ്കമിങ് ബാൻഡ്സും എസ്റ്റാബ്ലിഷ് ബാൻഡ്സും എല്ലാം ഒരേപോലെ പെർഫോം ചെയ്യുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഓട്ടം ലീഫ്. നമ്മുടെ അമൃത ടി വി ഒരുക്കിയ നല്ലൊരു ഒരു മഹാ അത്ഭുതമായൊരു മ്യൂസിക് ഷോ ആണിത്. സോ നല്ലൊരു പെർഫോമൻസും കൂടെ വരുന്നുണ്ട്. ബട്ട് വിൽ ടേക്ക് എ ഷോർട്ട് ബ്രേക്ക്. വെൽക്കം ബാക്ക് ടു ഓട്ടം ലീഫ് ദ ബിഗ് സ്റ്റേജ്. നെക്സ്റ്റ് വരാൻ പോകുന്നത് രുദ്ര ദ ബാൻഡിൻ്റെ പെർഫോമൻസ് ആണ്. അവർ ഗോൾഡൻ 80s and 90s റൗണ്ടിലാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ഏത് പാട്ടാന്ന് കേൾക്കണ്ടേ? ലെറ്റ്സ് വാച്ച് ദ പെർഫോമൻസ്. ഞങ്ങൾ വൺ ഡേ വ്യൂ ലൈക്ക് റാൻഡംലി ഞങ്ങളിങ്ങനെ ജാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂരജാണ് ഫസ്റ്റ് ടൈം ഈ മിഴി അറിയാതെ വന്നു നീ പാട്ട് ആദ്യമായിട്ട് പാടിയത്. അപ്പോൾ സൂരജ് ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നപ്പോൾ നമ്മളിങ്ങനെ ബാക്കിൽ കീസിലിങ്ങനെ പിടിച്ചു, പുറകെ നമ്മൾ ഗിറ്റാറിലും ബേസിലും ഇങ്ങനെ കയറിപ്പോന്നു. വി ഫെൽറ്റ് ഇറ്റ് ലൈക്ക് വി ഫെൽറ്റ് എ ഗുഡ് വൈബ് ഇൻ ഇറ്റ്. എല്ലാവർക്കും വന്ന പോലെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പാട്ടാണ് നിറ എന്ന സിനിമയിൽ ഈ മിഴി അറിയാതെ വന്നത്. ഇപ്പോഴും ആ ഒരു ഒരു ഫീല് പോയിട്ടില്ലാത്ത
ചുരുക്കം പാട്ടുകൾ പറഞ്ഞതാണ്. ദാറ്റ്സ് വൈ വി ചോസ് ടു ഗോ വിത്ത് ദിസ് ഇൻ ദി 80s ആൻഡ് 90s റൗണ്ട്. മറിയാതെ പാടിയൻ മനസ്സരസോരൻ പ്രണയ നിലാക്കിലി നീ ശഹന പാടി കൺചിമ്മിയോ നിൻറാവുകൾ ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ കാതോർക്കയാവുകൾ കാറ്റായി വരും ിൽ കൈമാറും ഓളങ്ങളെ എന്നും നിന്റെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം എന്നും മിണ്ടാതെന്തേനി നിൽപ്പോ മുന്നിൽ മിഴിയറിയാതെ വന്നു നീ മിഴിയൂ ഞാനിൽ കനവറിയാതെ പോലെ മനമറിയാതെ പാടിയ മനസ്സരസോരം പ്രണയ നിലാക്കിലി നീ ശഹന പാടി ഇതുവരെ വന്നുണർന്നു ഒരു പുതുരാഗം എവിടെ മറന്നു ഞാനി പ്രിയാനുരാഗം പാട്ടാണ് നമ്മളിപ്പോൾ കേട്ടത്. ശരിക്കും ആ സമയത്ത് നിറം എന്ന് പറഞ്ഞ ഫിലിം ഇറങ്ങിയപ്പോൾ നമുക്ക് ശാലിനിയും ചാക്കോച്ചനെയൊക്കെ കണ്ടപ്പോൾ അതുമായിരത്തൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആ കാലത്ത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മനീഷ, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും എക്സ്ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ അന്നൊക്കെ അങ്ങനെ ചെയ്തു നോക്കിയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ ഒരു ബെസ്റ്റ് ബോയ് ഫ്രണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് കുറേ കാലം ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലത്തെ ഒരു സോൾമേറ്റ് ഉണ്ടെങ്കിൽ കൺസിഡർ യുവർ സെൽഫ് വെരി വെരി ലക്കി, ബിക്കോസ് അങ്ങനെ ജനിക്കുമ്പോൾ തൊട്ട് ഒരു കല്യാണം വരെ നമുക്ക് അങ്ങനത്തെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ ദാറ്റ്സ് റിയലി യുവർ ബ്ലെസ്സിങ്. സോ ഇന്നത്തെ മൂന്ന് പെർഫോമൻസസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും നല്ല നല്ല പെർഫോമൻസസ് നമ്മളുടെ ഓട്ടം ലീഫിലൂടെ വരാനുണ്ട്. സോ ദിസ് ഇസ് ഉത്തര സൈനിങ് ഓഫ് ഫ്രം ഓട്ടം ലീഫ്, ദ ബിഗ് സ്റ്റേജ്.